അണയൂ നീ എൻ ജീവനായി വരൂ നിശാഗീതമായി. കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി കൊതി തീരാത്ത വേഴാമ്പല. കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി കൊതി തീരാത്ത വേഴാമ്പല. കുറുമൊഴിയെങ്ങോ തളിർവലയെങ്ങോ കുഴൽ വിളി നീ കേൾക്കുമോ തരുമോ ഈ മണ്ണിൽ ഒരു ജന്മം കൂടെ നീ പുതുമഴയായി വന്നു നീ പുളകം കൊണ്ടു പൊതിഞ്ഞു നീ. ഓ എന്ത് രസമുള്ള സിനിമ അതില്ലേ. ഓ ആ സിനിമ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പേടിപ്പിക്കുന്ന ഓരോ സംഭവങ്ങൾ വീട്ടിൽ കാണിച്ച് ചിരിച്ച് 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 മരിച്ചിട്ടുണ്ട്. ദൈവമേ, ഓ ഓർക്കാൻ വയ്യ. ഡാ ധന്യ സിജ ആരെ കണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ആരെ കണ്ടത്? ജയൻ സ്നേഹം തരുന്നുണ്ട്, ജയൻ സ്നേഹം തരുന്നുണ്ട്. എന്താ ഗോപിച്ചേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് ധന്യ. എന്ത് കണ്ടതാണ്? കണ്ടോ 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 കാക്കക്കുയിലേ എന്താണ് കണ്ടോ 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 കാക്കക്കുയിലേ. അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. അവിടെ നിൽക്കുന്ന 5 പേരൊക്കെ ലൈക്ക് അടിച്ചതാണോ ആവോ? എന്താ ഗോപിച്ചേട്ടാ പറയുന്നുണ്ട്? മെസ്സേജ് മുക്കി എന്ന് പറയുന്നുണ്ട്. മെസ്സേജ് മുക്കിയോ? ആരാണ്? മെസ്സേജ് അത് തന്നെ അപ്പ, അത് തന്നെ അപ്പ. രാഖി കമൻറ്റ് ഇട്ടാൽ എനിക്ക് പോയി കൂട്ടാക്കാമല്ലോ. പച്ച ആയതുകൊണ്ട് അങ്ങനെ മതി എന്ന് പറഞ്ഞു. അയ്യോ, ഞാനത് ബ്ലൂ തന്നല്ലോ. പിന്നെ എന്തിനാ അങ്ങനെ പറഞ്ഞേ? ഇനി അത് ബ്ലൂ മാറ്റണ്ടേ? പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിന പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ. എത്ര തെളിഞ്ഞാലും എണ്ണ വറ്റാത്തൊരു ചിത്രവിളക്കാണു ഭാര്യ. കർമ്മത്തിൽ മന്ത്രിയും കാര്യത്തിൽ ദാസിയും രൂപത്തിൽ ലക്ഷ്മിയും ഭാര്യ. കർമ്മത്തിൽ മന്ത്രിയും കർമ്മത്തിൽ കാര്യത്തിൽ എന്താ മറന്നുപോയി. പൂമുഖവാതിൽക്കൽ പുലർകാല സുന്ദര സ്വപ്നത്തിൽ പറയുന്നുണ്ട് ധന്യക്കുട്ടി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും വന്നച്ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്നു മാറി. നീരദശാ